എന്നച്ഛൻ മറന്നിടിലും എന്നമ്മ മറന്നിടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഉലകിൽ, എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഉലകിൽ. എന്നച്ഛൻ മറന്നിടിലും എന്നമ്മ മറന്നിടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഉലകിൽ, എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഉലകിൽ. എന്നച്ഛൻ മറന്നിടിലും എന്നമ്മ മറന്നിടിലും എന്നെ മറക്കാത്തൊരു മാനസാന്തരത്തിന്റെ പടവുകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മാനസാന്തരത്തിന്റെ പടവുകൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ വാകത്താനം പുത്തൻചന്ത സ്വദേശി സുവിശേഷകൻ യേശുദാസ് ജോസഫിന്റെ ജീവിതാനുഭവങ്ങളും സാക്ഷ്യങ്ങളുമാണ്. മാതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ബാല്യവും വളർത്തുമാതാവിന്റെ കൈകളിൽ വളർന്ന കൗമാരവും യേശുദാസിന്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലിന്റെയും നിരാശയുടെയും നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് യേശുദാസ് ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിൽ വാകത്താനം എന്ന സ്ഥലത്ത് താമസിക്കുന്നു. 1975 ഏപ്രിൽ 24 തീയതിയായിരുന്നു എൻ്റെ ജനനം. ഓർമ്മ വച്ച കാലം മുതൽ എൻ്റെ ജീവിതം വേദനയുടേതായിരുന്നു. എനിക്ക് ജന്മം നൽകിയ മാതാവ് എന്നെ പ്രസവിച്ച് നേരം പുലരുന്നതിന് മുമ്പ് തന്നെ തൻ്റെ ആത്മാഭിമാനത്തെ ഭയന്ന് എന്നെ ഒരു റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പ്രഭാതമായപ്പോൾ ഉറുമ്പിൻ്റെ കടിയേറ്റ് പ്രാണവേദനയോടെ കരഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ അരികിലേക്ക് ഒരു ദരിദ്രിയായിരിക്കുന്ന മാതാവ് കടന്നു വന്നു. ആ മാതാവ് എന്നെ എടുത്തുകൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് കടന്നുപോയി. ദരിദ്രിയായിരിക്കുന്ന ആ മാതാവിന് 6 മക്കളുണ്ടായിരുന്നു. 7-ാമനായിട്ട് എന്നെ ഓമനിച്ച് വളർത്തുവാനായിട്ടിടയായിത്തീർന്നു. ഏകദേശം 8 വയസ്സുള്ളപ്പോൾ മുതൽ പലരും എൻ്റെ ഭവനത്തിൽ എന്നെ കാണുവാൻ കടന്നു വരികയും എൻ്റെ അമ്മയോട് ചോദിക്കും, ഇതാണോ തോട്ടത്തിൽ നിന്ന് കിട്ടിയ കുഞ്ഞ്? പലപ്പോഴും പലരുടെയും അപ്രകാരമുള്ള ചോദ്യം എന്നെ വേദനിപ്പിക്കുവാനായിട്ടിടയായിത്തീർന്നു. ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ ചോദിച്ചു, എന്താണമ്മേ ഇങ്ങനെ പലരും തോട്ടത്തിൽ നിന്ന് കിട്ടിയ കുഞ്ഞെന്ന് ചോദിക്കുന്നത്? അന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, മോനെ, നമ്മുടെ അച്ഛൻ മദ്യപിക്കുമായിരുന്നു. ആ സമയം നിന്നെ ഞാൻ 8 മാസം പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അച്ഛൻ ഉപദ്രവിക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തപ്പോൾ അച്ഛൻ്റെ മർദ്ദനം ഭയന്ന് ഞാനൊരു റബ്ബർ തോട്ടത്തിൽ പോയിരുന്നപ്പോൾ അവിടെ വെച്ച് നിന്നെ പ്രസവിച്ചു. അതുകൊണ്ടാണ് നാട്ടുകാരങ്ങനെ പറയുന്നുവെന്ന് പറയുവാനായിട്ടിടയായിത്തീർന്നു. അതിനുശേഷം ഓരോ വർഷവും ഏജ് എനിക്ക് വർദ്ധിച്ചു വന്നു. അറിവ് ലഭിക്കുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ 10-ാം ക്ലാസ്സിൽ വരെ ഞാൻ പഠിച്ചു. 10-ാം ക്ലാസ്സിൽ തോറ്റുപോകുവാനായിട്ടിടയായിത്തീർന്നു. ആ സമയമൊക്കെയും പല തൊഴിലുകൾ ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിച്ച് പലയിടത്തും കടന്നുപോയി, പല തൊഴിലുകൾ ചെയ്തു. എന്നാലൊരു കൂലിപ്പണിക്ക് പോയാൽ തന്നെ നാട്ടുകാർ ചോദിക്കും, നിൻ്റെ അപ്പനാരെ അമ്മയാരെന്ന്. മറുപടി പറയുവാനായിട്ട് എനിക്കില്ലായിരുന്നു. ഒരു സമൂഹത്ത് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെയും മറ്റു പലരും ഇതാണ് തോട്ടത്തിൽ നിന്ന് കിട്ടിയവൻ എന്ന് പറഞ്ഞ്
പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തു. മാനസികമായിട്ട് വളരെ ഞാൻ ഭാരപ്പെടുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ എൻ്റെ സഹോദരങ്ങൾ, എനിക്ക് 4 സഹോദരന്മാരും 2 സഹോദരിമാരുമാണ് ഉള്ളത്, അവരൊക്കെയും വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ സ്നേഹം അല്പമായിട്ട് കുറയുവാനായിട്ടിടയായിത്തീർന്നു. ചില നാളുകൾക്ക് ശേഷം വീണ്ടും ഭവനത്തിൽ മറ്റ് വളരെ പ്രശ്നങ്ങളുടെ നടുവിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ ഞാനായിത്തീർന്നു. ആ സമയത്ത് ആത്മഹത്യ ചെയ്താൽ എന്താണെന്ന് ഞാൻ ചിന്തിക്കുകയും അതിനായിട്ട് ഞാൻ പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ മാതാവിനെ ഓർത്തപ്പോൾ എനിക്കത് ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല. വീണ്ടും ഞാൻ അവിടെ നിന്ന് നാട് വിട്ട് ബോംബെ, തമിഴ്നാട്, ഗോവ എന്നീ പ്രദേശങ്ങളിൽ 10-20 വർഷത്തോളം പല തൊഴിലുകൾ ചെയ്ത് ജീവിച്ചു. ആ സമയത്തൊക്കെ എൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിത്തീർന്നു. ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മാനസിക രോഗിയായി തീരുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ എൻ്റെ ഇളയ സഹോദരൻ എന്നെ അവിടെ നിന്ന് ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് കൊണ്ടുപോവുകയും ആ പ്രാർത്ഥനാ കൂട്ടത്തിൽ കടന്നു ചെന്നപ്പോൾ എനിക്ക് വേണ്ടി അവിടുത്തെ ഒരു ദൈവദാസൻ പ്രാർത്ഥിക്കുകയും എനിക്ക് അല്പ മാറ്റങ്ങൾ ഉണ്ടാകുവാനും ഇടയായിത്തീർന്നു. അതിനുശേഷമായിട്ട് എൻ്റെ ഭവനത്തിൽ ഞാൻ കടന്നു വന്നു. വീണ്ടും ആ പഴയ നിലവാരത്തിലേക്ക് തന്നെ പോകുവാനായിട്ടിടയായിത്തീർന്നു. എങ്കിലും ചില നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു പ്രാർത്ഥനാ യോഗത്തിലേക്ക് പോകുവാൻ എൻ്റെ സഹോദരങ്ങൾ 2 പേരെ നിർബന്ധിച്ചു. അവർ നിർബന്ധിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ കടന്നു പോകുകയും ആ പ്രാർത്ഥനാ യോഗത്തിൽ ചെന്ന് പങ്കെടുക്കുകയും അവിടെ വച്ച് നടന്ന കൂട്ടായ്മയിൽ ദൈവവചനം കേൾക്കുവാനും ഇടയായിത്തീർന്നു. അവിടെ വച്ച് എൻ്റെ പാപത്തെക്കുറിച്ചും എനിക്ക് ബോധം വരികയും എൻ്റെ പാപത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും വായു കൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത ഒരു ദൈവ പൈതലായി തീരുവാനായിട്ടിടയായിത്തീർന്നു. അതിനുശേഷമായിട്ട് 7 ദിവസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ കടന്നു പോകുകയും ദൈവത്തിൻ്റെ വചനപ്രകാരം ദൈവിക കൽപ്പനകളെ അനുസരിച്ച് ദൈവസഭയിൽ ചേരുവാനും മുന്നോട്ട് ക്രിസ്തീയ ജീവിതം നയിപ്പാനുമുള്ള ഭാഗ്യം ദൈവം എനിക്ക് നൽകി. കുപ്പക്കുഴിയിൽ നിന്നും എന്നെ നീ വീണ്ടെടുത്തു. ജന്മം നൽകിയ മാതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ പ്രതികാര ചിന്തയിൽ ജീവിതം തുടർന്ന യേശുദാസ് യൗവനാരംഭത്തിൽ തന്നെ ജന്മദേശം വിട്ടകന്നു. പലവിധ ലഹരികൾ കടിമപ്പെട്ട് താറുമാറായി. കുപ്പക്കുഴിയിൽ നിന്നും എന്നെ നീ വീണ്ടെടുത്തു. ജീവിത നൈരാശ്യത്തിലേക്കും പ്രതികാര ചിന്തയിലുമായി ജീവിതം തുടർന്ന യേശുദാസിന്റെ ജീവിതത്തിൽ രൂപാന്തരം സംഭവിച്ചത് അപ്രതീക്ഷിതമായ ചില മുഖാന്തരങ്ങളിലൂടെയായിരുന്നു. പ്രകാരം മുന്നോട്ട് പോകുന്ന വേളയിൽ എൻ്റെ മാതാവ് വിവാഹത്തിന് വേണ്ടി എന്നെ നിർബന്ധിക്കുവാനായിട്ടിടയായിത്തീർന്നു. എന്നാൽ അനാഥനായിരിക്കുന്ന എന്നെ ആര് വിവാഹം കഴിക്കുമെന്നുള്ള ചിന്ത എന്നെ ഭരിക്കുകയും അത് നിമിത്തമായിട്ട് ഞാൻ ആ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാനുള്ള താല്പര്യം ഇല്ലാതിരുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ 1 വർഷത്തിന് മുമ്പായിട്ട് ഞാൻ ബൈബിൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അധ്യാപകനോട് പറഞ്ഞു, നീ തക്കതായൊരു തുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അന്ന് മുതൽ 1 വർഷത്തോളം ഞാൻ എഴുതി വെച്ച് തക്കതായൊരു തുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം എനിക്ക് ഒരു വെളിപ്പാട് തന്ന് അങ്ങനെ ഞാൻ സന്ധ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പോയി കാണുവാനും ആ പ്രിയ സഹോദരിയെ വിവാഹം കഴിക്കുവാനുള്ള മുഖാന്തരം ദൈവം ഒരുക്കി. അപ്രകാരം 2005 എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം 1 വർഷത്തോളം എൻ്റെ ഭവനത്തിൽ ഞങ്ങളായിരുന്നു. മൂത്ത കുഞ്ഞിനെ പ്രഗ്നൻ്റായിരിക്കുമ്പോൾ എൻ്റെ ഇളയ സഹോദരൻ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അവിടെ നിന്ന് ആ ഭവനത്തിൽ നിന്ന് എന്നെ ഇറക്കി വിടുവാനും ഇടയായിത്തീർന്നു. ഗർഭിണിയായിരിക്കുന്ന പ്രിയ സഹോദരിയും പിടിച്ചുകൊണ്ട് ആ ഭവനത്തിൽ നിന്ന് ഞാൻ പുറത്തു വരികയും അത് നിമിത്തമായി 15 വർഷത്തോളമായിട്ട് ഇപ്പം ഞാൻ വാടകയ്ക്ക് താമസിച്ചു കൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. ഞങ്ങൾക്ക് ദാനമായി 2 പെൺകുഞ്ഞുങ്ങളെ തന്നു. മൂത്തയാളുടെ പേര് സ്നേഹ യേശുദാസ്, 2-ാമത്തെയാളുടെ പേര് സ്റ്റെല്ല യേശുദാസ്. കുടുംബമായി ഇപ്പോൾ ഞങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്യുന്നു. മരണം മാത്രം ആഗ്രഹിച്ച് പലവിധ ലഹരികൾ കടിമയായി വ്യർത്ഥമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ജീവിതം താറുമാറായ അവസ്ഥയിൽ നിന്നും ക്രിസ്തീയ ജീവിത വഴികളിൽ എത്തിയ യേശുദാസ് ജോസഫ്
എന്ന് പ്രചാരം നേടിയ നിരവധി ക്രിസ്തീയ ഗാനങ്ങളുടെ രചയിതാവ് കൂടിയാണ്. യേശുദാസ് ജോസഫ് എഴുതി ഈണമിട്ട എൻ്റെ അച്ഛൻ മറുനീടിയിലും എന്നമ്മ മറുനീടിയിലും എന്ന ഗാനം ഇന്ന് ക്രൈസ്തവ ഗാനരംഗത്ത് ഏറെ ശ്രദ്ധേയമാണ്. എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഉലകിൻ, എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഉലകിൻ. എൻ്റെ ഭാര്യ സന്ധ്യ യേശുദാസ്, എൻ്റെ മൂത്ത കുഞ്ഞ് സ്നേഹ യേശുദാസ്, ഇളയാള് സ്റ്റെല്ല യേശുദാസ്, മൂത്ത കുഞ്ഞ് 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയ കുഞ്ഞ് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങൾ കുടുംബമായിട്ട് കർത്താവിൻ്റെ വേലയിൽ ഇപ്പോൾ ആയിരിക്കുന്നു. കഴിഞ്ഞ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഞങ്ങൾ കടന്നുപോയപ്പോൾ വളരെ വേദനയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സമയം എൻ്റെ ഹൃദയത്തിൽ ദൈവം ചില വരികൾ തരുവാനായിട്ടിടയായിത്തീർന്നു. അത് ഞാൻ ഒന്ന് പാടുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അതിനു മുമ്പ് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ 200-ൽ പരം പാട്ടുകൾ എഴുതുവാനായിട്ടിടയായിത്തീർന്നു. 13 പാട്ടുകളും അത് CD കടന്നു വരുവാനായിട്ടിടയായിത്തീർന്നു. വിശ്വാസപാതയിൽ നിന്നും പറഞ്ഞ ഒരു CD 2007 ഇറക്കുവാനായിട്ടിടയായിത്തീർന്നു. അത് അനേകർക്ക് വിടുതലും ആശ്വാസവും ആയിത്തീരുവാനായിട്ടിടയായിത്തീർന്നു. പലരും ഗൾഫ് രാജ്യങ്ങളൊക്കെ ആണെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളിൽ ഇരുന്ന പ്രിയപ്പെട്ടവർ ആ ഗാനം കേൾക്കുകയും അവരെ ബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്രകാരം ഒരു താലന്ത് ദൈവം തന്നിട്ടുണ്ട്. ഇൻഡോർ ഇവാഞ്ചലിക്കൽ സെമിനാരിയിൽ നിന്നും ബൈബിൾ പഠനം പൂർത്തീകരിച്ച യേശുദാസ് ജോസഫ് ഇന്ന് സുവിശേഷവേലയിലും ക്രിസ്തീയ ഗാനരചനാ രംഗത്തും തൻ്റെ താലന്തുകൾ കർത്താവിനു വേണ്ടി വിനിയോഗിക്കുന്നു. ഭാര്യ സന്ധ്യയോടും മക്കളായ സ്നേഹ, സ്റ്റെല്ല എന്നിവരോടുമൊപ്പം മല്ലപ്പള്ളിക്ക് സമീപം തൻ്റെ സ്വന്തം മിനിസ്ട്രിയായ ബെതസ്ത പ്രെയർ മിനിസ്ട്രി സഭയുടെ ശുശ്രൂഷകനായും സഞ്ചാര സുവിശേഷകനായും കർത്താവിൻ്റെ വയലിൽ വേല ചെയ്യുകയാണ് യേശുദാസ് ജോസഫ്. ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷമായിട്ട് ഞങ്ങൾ മല്ലപ്പള്ളിയിലേക്ക് ഒരു വാടക ഭവനത്തിൽ കടന്നു വന്നപ്പോൾ ആ സ്വന്തം ദേശമല്ല, പരിചയക്കാരാരുമില്ല, ആ ഒരു സാഹചര്യത്തിലിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വളരെ വേദന ഉണ്ടാകുവാനായിട്ടിടയായിത്തീരും. നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കുവാനായിട്ട് ആരുമില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കൊരാശ്വാസ വാക്ക് പറയുവാൻ ആരുമില്ലല്ലോ എന്നൊരു ചിന്ത എന്നെ ഭരിച്ചു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്ന വരികളാണ്. അതൊന്ന് പാടുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ദയവായി അത് ക്ഷമിക്കണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഞങ്ങളത് ഒരുമിച്ച് പാടുവാനായിട്ട് താല്പര്യപ്പെടുന്നു. എൻ്റെ കണ്ണു നിർത്തുടച്ചിടുവാൻ, എൻ്റെ വേദന തീർത്തിടുവാൻ, എൻ്റെ കണ്ണു നിർത്തുടച്ചിടുവാൻ, എൻ്റെ വേദന തീർത്തിടുവാൻ, സ്നേഹിക്കുവാൻ എന്നെ പാലിക്കുവാൻ, നീയല്ലാതാരുമില്ലദേവാ, സ്നേഹിക്കുവാൻ എന്നെ പാലിക്കുവാൻ, നീയല്ലാതാരുമില്ലദേവാ, എൻ്റെ കണ്ണു നിർത്തുടച്ചിടുവാൻ, എൻ്റെ വേദന തീർത്തിടുവാൻ, എൻ്റെ കണ്ണു നിർത്തുടച്ചിടുവാൻ, എൻ്റെ വേദന തീർത്തിടുവാൻ, എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ സർവവും നീയല്ലയോ, എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ സർവവും നീയല്ലയോ, സുസ്ഥിരനായ ദൈവമേ അങ്ങയെ ഞാൻ വാഴ്ത്തിടും, സുസ്ഥിരനായ ദൈവമേ അങ്ങയെ ഞാൻ വാഴ്ത്തിടും, എൻ്റെ കണ്ണു നിർത്തുടച്ചിടുവാൻ, എൻ്റെ വേദന തീർത്തിടുവാൻ,
എൻ്റെ കണ്ണു നിർത്തുടച്ചിടുവാൻ, എൻ്റെ വേദന തീർത്തിടുവാൻ. വ്യത്യസ്തമായ രീതിയിൽ സുവിശേഷീകരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന യേശുദാസ് ജോസഫ് പരസ്യ സുവിശേഷീകരണ രംഗത്താണ് ഏറെ ശ്രദ്ധ ചെലുത്തുന്നത്. കവലകളും തെരുവോരങ്ങളും താണ്ടി തൻ്റെ പിടിവണ്ടിയുമായി സുവിശേഷത്തിൻ്റെ വയലുകളിലേക്ക് യേശുദാസ് സഞ്ചരിക്കുന്നു. വ്യത്യസ്തമായ നിലയിലുള്ളൊരു സുവിശേഷീകരണം ഞാൻ ആഗ്രഹിച്ചാണ് ഇപ്രകാരം ഈ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടിടയായി തീർന്നത്. നാം സാധാരണ സുവിശേഷം മറ്റുള്ളവരോട് പറഞ്ഞാൽ പലരും അംഗീകരിക്കത്തില്ല. എന്നാൽ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്ന ഈ വചനം മറ്റുള്ളവർ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം അവരുടെ ഹൃദയത്തിൽ കടന്നു ചെല്ലുകയും അത് നിമിത്തം അവർക്കൊരു രൂപാന്തരം ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഈ കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഞാൻ കടന്നു പോവുകയും ഒരു ദിവസം 8 കിലോമീറ്ററോളം നടന്ന് പോയി കർത്താവിൻ്റെ വചനം അറിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്രകാരം ഓരോ സമയത്തും ഓരോ കാഴ്ചപ്പാട് ദൈവം എനിക്ക് തന്ന് അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് 5 വർഷത്തോളം തന്നെ പ്രഭാതത്തിൽ സുവിശേഷം പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് നിമിത്തമായിട്ടും അനേകർ കർത്താവിനെ കണ്ടുമുട്ടുവാൻ ഇടയായി തീർന്നു. ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക് മുമ്പായി ഞാൻ 21 ദിവസം ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ദർശനമാണ് ഇപ്രകാരം ഒരു വണ്ടി ഉണ്ടാക്കി അത് വലിച്ചു കൊണ്ടുപോവുകയും സത്യസുവിശേഷം കവലകളിലും ഗ്രാമങ്ങളിലും അറിയിപ്പാൻ കർത്താവിനെ സഹായിച്ചു. ഇത് മുഖാന്തരം അനേക രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരുവാൻ കർത്താവ് സഹായിച്ചു. ഒരു സമൂഹത്തിനാകെ മാതൃകയാണ്. യാത്ര ചെയ്യാം ലോകത്തിൽ. യേശുദാസ് ജോസഫിന്റെ ജീവിതം വ്യത്യസ്തമായ വഴികളിലൂടെ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചു തീർക്കുന്നു. കുടുംബമായി കർത്താവിൻ്റെ വയലുകളിൽ ഓരോ ദിവസവും അധ്വാനിച്ചുകൊണ്ട് മുന്നേറുകയാണ് യേശുദാസ് ജോസഫും കുടുംബവും. വീരനം ദൈവത്തെ മറന്നിടാതെ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഹൃദയം തകർന്നു പോകുന്ന അനുഭവത്തിൽ ഞാൻ ദൈവത്തോട് ചോദിച്ച, ദൈവമേ ഇങ്ങനെ ഒരു ജന്മം എന്തിനാണ് എനിക്ക് നൽകിയത്? അപ്രകാരം ഞാൻ ദൈവത്തോട് ചോദിച്ച് അർദ്ധരാത്രി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൈ എൻ്റെ തോളിൽ ഇങ്ങനെ വന്ന് തട്ടുന്ന ഒരനുഭവം എനിക്കുണ്ടായി. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ ചുറ്റും ആരുമില്ല. പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരു പ്രേരണ ലഭിച്ചു, നീ ബൈബിൾ തുറന്നു നോക്കണം. ഞാൻ ബൈബിൾ തുറന്നു നോക്കുമ്പോൾ എനിക്ക് ലഭിച്ച വചനം, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ നിന്നെ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കത്തില്ല. ഇന്ന് വരെയും ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്ന ആ വാക്തത്വം ദൈവം നിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവിനാൽ കഴിയാത്ത ഒരു കാര്യമില്ല. ഇന്നും നിരവധി പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ കടന്നു പോകുന്നു എങ്കിലും എൻ്റെ ഹൃദയത്തിൽ സ്വർഗീയ സമാധാനം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കരുത്. ഇന്ന് പകൽക്കാലം, അത് ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ നിന്നെ മറന്നു കളഞ്ഞാലും ദൈവം നിന്നെ മറക്കത്തില്ല. ഇന്ന് ഈ പകൽക്കാലം ആ യേശുവിൻ്റെ അടുക്കിലേക്കൊന്ന് കടന്നു വരുവാൻ കഴിയുമോ? ആ യേശുവിനോട് നമ്മുടെ ദുഃഖങ്ങളൊന്ന് ഷെയർ ചെയ്യുവാൻ കഴിയുമോ? നിശ്ചയമായിട്ടും ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ സ്വർഗീയ സമാധാനം, ഞാൻ അനുഭവിക്കുന്ന ഈ രക്ഷയുടെ സന്തോഷം നിങ്ങൾക്കും പ്രാപിക്കുവാൻ കഴിയും. അതിനായി നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉച്ചരിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നു. എന്നച്ഛൻ മറന്നിടിലും എന്നമ്മ മറന്നിടിലും എന്നെ മറ 200-ൽ പരം ഗാനങ്ങളിലൂടെയും നിരവധിയായ ക്രിസ്തീയ ശുശ്രൂഷകളിലൂടെയും തൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി വിട്ടു നൽകി കർത്താവിൻ്റെ വയലുകളിൽ അധ്വാനിക്കുകയാണ് സുവിശേഷകൻ യേശുദാസ് ജോസഫ്. ഇന്ന് യേശുദാസ് ജോസഫിൻ്റെ ജീവിതം അനേകർക്ക് മാതൃകയാണ്. തകർന്നുപോയ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും കർത്താവിൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞ് ഇന്ന് കർത്താവിന് വേണ്ടി അനേക ആത്മാക്കൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് യേശുദാസ് ജോസഫ് തൻ്റെ ജീവിതം തുടരുന്നു. കർത്താവിന് വേണ്ടി നഷ്ടപ്പെട്ടു പോകുന്ന അനേകം ആത്മാക്കൾക്ക് വേണ്ടി
മാനസാന്തരത്തിന്റെ പടവുകൾ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുന്നു. ക്രിസ്ത്യൻ ലൈവ്, ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. മിഡിൽ ഈസ്റ്റ് ക്രിസ്ത്യൻ യൂത്ത് മിനിസ്ട്രീസ് ഫേസ്ബുക്ക് പേജിലൂടെയും നിങ്ങൾക്ക് മുമ്പിൽ. സബ്സ്ക്രൈബ് ക്രിസ്ത്യൻ ലൈവ് www.christianlive.in.